ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇപ്പൊ നമ്മൾ ഇന്ന് അധ്യായം 13 പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ 13ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. പ്രകൃതി ഇതൊന്ന് ലീവ് ആക്കണേ. ലീവ് ആകുന്നില്ല മാതാജി. അതിന് ലീവ് കൊടുക്കണം. ലീവ് കൊടുത്താല് ഒരു മിനിറ്റ്. അല്ല കൊടുത്തിട്ടതാ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ, അതാണ് നമ്മുടെ 13ാമത്തെ അധ്യായം. ഇന്നലെ നമ്മൾ ഭക്തിയോഗം കണ്ടു. എങ്ങനെയൊക്കെയാണ് നമ്മൾ ഭക്തി ചെയ്യേണ്ടതിനെ കുറിച്ച് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. എങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഭഗവാൻ പറഞ്ഞു ഭക്തിയോഗത്തില് എങ്ങനെയൊക്കെ ഭഗവാനെ നമുക്ക് പ്രാപിക്കാനായിട്ട് സാധിക്കും, ഭക്തി സേവനം ചെയ്യാൻ സാധിക്കും. ഒന്ന് അനന്യ ഭക്തി ചെയ്യാൻ ആദ്യം പറഞ്ഞു. അനന്യ ഭക്തി ചെയ്യാ, അതായത് നമ്മൾ ആരും പറയാതെ നമ്മൾ സ്വമനസാലെ നമ്മൾ തന്നെത്താനെ ചെയ്യുന്നത്. അത് സാധിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് പറ്റില്ലെങ്കിൽ നമുക്ക് സാധനാ ഭക്തി ചെയ്യാം. സാധനാ ഭക്തി നമ്മളെ ആഗ്രഹം വളർത്തിക്കൊണ്ടുവരുന്നത്, ഒരു ഗുരുവിന്റെ നിർദ്ദേശത്തോടെ നമ്മളത് വളർത്തിക്കൊണ്ട്. മറ്റതെന്താണ്, നമ്മൾ സ്വമേധയാ നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മൾ വളർത്തിക്കൊണ്ടുവരാണ് രണ്ടാമത്തെ സാധനാ ഭക്തി. മൂന്നാമത്തത് നിഷ്കാമ കർമ്മം ചെയ്യാൻ പറഞ്ഞു. കർമ്മത്തിന്റെ ഫലം നമ്മൾ സ്വീകരിക്കുക, ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അതല്ലെങ്കിൽ നമ്മൾ സകാമ കർമ്മം ചെയ്യുക, അതായത് ഭക്തന്മാരല്ലാത്തവർക്കും ഭക്തിയിലേക്ക് വരാനുള്ള മാർഗമാണ് എന്ത്, നാലാമത്തത് സകാമ കർമ്മം. ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് നാലാമത്തെ പറഞ്ഞു. ഇനി അതും പറ്റില്ലെങ്കിൽ അഞ്ചാമത്തെ എന്ത് പറഞ്ഞു, ജ്ഞാനം നേടാൻ, ജ്ഞാനത്തിലൂടെ ധ്യാനത്തിലൂടെ പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ ഭഗവത് സാക്ഷാത്കാരത്തിൽ എത്താനുള്ള വഴി. അങ്ങനെ 5 കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ നമുക്ക് ഒരു ഭക്തന് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാന് പ്രിയപ്പെട്ടവൻ എന്നുള്ളതും ഭഗവാൻ പറഞ്ഞു. അതിൽ ഫസ്റ്റ് തന്നെ പറഞ്ഞു മത്സര ബുദ്ധി ഇല്ലാൻ പാടില്ല, മത്സര ബുദ്ധി ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് പറഞ്ഞു. അസൂയ, മത്സര ബുദ്ധിയൊക്കെ ഇതിന് ഭഗവാന്റെ കണക്കിൽ ഇതൊന്നും പാടില്ല. അതാണ് നമ്മള് ഒരു ഭക്തന് വേണ്ട ഗുണങ്ങൾ കണ്ടത്. നമ്മളൊരു ഭക്തനാവാണ്, ഞാനൊരു ഭക്തനാണെന്ന് പറയുമ്പോൾ നമ്മൾ ഈ 13 തൊട്ടല്ല പറയുന്ന ശ്ലോകങ്ങൾ എടുത്ത് നോക്കാം. എന്നിട്ട് 13ാമത്തെ തൊട്ടാണ് പറയുന്നത്. 13ാമത്തെ തൊട്ടെടുത്ത് നോക്കാം. എന്നിട്ട് നമ്മൾ നോക്കാം ഇത് എനിക്കുണ്ടോ, ഉണ്ടെങ്കിൽ ഞാനൊരു ഭക്തനാണ്, ഇല്ലെങ്കിൽ നമ്മളൊരു ഭക്തനല്ല നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ നമ്മള് ആ ഭക്തനിലേക്ക് എത്താനാണ് നമ്മൾ നോക്കേണ്ടത് അല്ലെ. നമ്മള് ആദ്യം നമ്മൾ പറയില്ലേ, ഞാൻ ഭയങ്കര ഭക്തനാന്ന് പറയില്ലേ നമ്മള്. അപ്പൊ നമ്മൾ ആദ്യം 12ാമത്തെ അധ്യായത്തിലെ 13ാമത്തെ ശ്ലോകം തൊട്ട് വായിച്ചു നോക്കാം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടോന്ന് നോക്കാം. അതില് ഫസ്റ്റത്തെ തൊട്ട് ഭഗവാൻ പറഞ്ഞെന്താണ്, മത്സര ബുദ്ധി ഉണ്ടാവാൻ പാടില്ല. പിന്നെന്താണ്, എല്ലാ ജീവാത്മാക്കൾക്കും സുഹൃത്തായിട്ട് ഒന്നില്ല. അതാണ് ഏറ്റവും ഫസ്റ്റ്. അതും ഇതേപോലെ തന്നെ ആദ്യത്തേന് 10 മാർക്ക് കൊടുത്ത രണ്ടാമത്തേന് 8, പിന്നെ 6, 4, 2 അങ്ങനെ പോണത് മാർക്ക്. ഫസ്റ്റത്താണ് ഏറ്റവും ടോപ്പിൽ വരുന്നത്. അവകാശ ബോധം ഉണ്ടാവാൻ പാടില്ല, മിഥ്യാഹങ്കാരം ഇല്ലാതെ സുഖദുഃഖങ്ങളെ സമനില കൈക്കൊണ്ട് അങ്ങനെ ക്ഷമാശാലിയായിട്ട് അങ്ങനെ പറഞ്ഞു ഭഗവാൻ. നിയന്ത്രിതമായിട്ടുള്ള മനസ്സും ബുദ്ധിയും ഒക്കെ ഉള്ള വ്യക്തിയാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനെന്ന് പറഞ്ഞു. പിന്നെ മറ്റുള്ളവരെ ഉപദ്രവിക്കാത്ത, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത എന്ന് പറഞ്ഞിട്ട് അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു. പിന്നെ ഭഗവാൻ പറഞ്ഞു ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവൻ. പിന്നെ എന്താണ്, ദുഃഖം വരുമ്പോ അധികം ദുഃഖിക്കുന്നില്ല, സന്തോഷം വരുമ്പോ സന്തോഷിക്കുന്നില്ല, അങ്ങനെയുള്ളവരെ കുറിച്ച് പറഞ്ഞു. പിന്നത്തെ ശ്ലോകത്തില് ശത്രുക്കളെ മിത്രങ്ങളെ സമഭാവനയോടെ കാണുന്നത്, അത് ഏറ്റവും ലാസ്റ്റിൽ വരുന്നതാ. അപ്പൊ അങ്ങനെയുള്ള ഭക്തനും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനെന്ന്. നമ്മൾ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണെങ്കിലും നമുക്ക് ഉണ്ടെങ്കിൽ നന്നായിരുന്നു. നമുക്കപ്പോ ഇതിലേക്ക് വരാനായിട്ടുള്ള ശ്രമമാണ് നമ്മൾ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ഭക്തനാവാൻ വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ശ്രമിക്കുന്നത്. അപ്പൊ ഇനി അടുത്ത ഭാഗം 13ാമത്തെ അധ്യായം തൊട്ട് 18ാമത്തെ അധ്യായം വരെ ഏത് യോഗമാണ് ഇനി അടുത്തത്? ജ്ഞാനയോഗം.
ജ്ഞാനയോഗം. ഇനി അടുത്ത ഭാഗത്തിലേക്ക് കടക്കാണ്. ജ്ഞാനയോഗം 13 മുതൽ 18 വരെയുള്ള അധ്യായം. അതിൽ ഒന്നാമത്തെ അധ്യായമാണ് പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. അതാണ് 13ാമത്തെ അധ്യായം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. 35 ശ്ലോകങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. ഈ 35 ശ്ലോകങ്ങളില് ഒന്നാമത്തെ ശ്ലോകം അർജുനന്റെ 6 ചോദ്യങ്ങളും, രണ്ടാമത്തെ ഭാഗത്തില് 7 വരെയുള്ള ശ്ലോകത്തില് പിന്നെ ഭഗവാൻ അർജുനന് ആ ചോദ്യത്തിന് കൊടുക്കുന്ന ഉത്തരങ്ങളും ഒക്കെയാണ് ആ ശ്ലോകങ്ങള്. 8 മുതൽ 12 വരെ കൃഷ്ണൻ ഉത്തരം നൽകുന്നു ജ്ഞാനത്തിന്റെ പ്രക്രിയയും മോക്ഷവും കുറിച്ചിട്ട്. ചോദ്യങ്ങൾക്ക് പല പല ഭാഗങ്ങളിലായിട്ട് ഉത്തരം കൊടുക്കുക. 13 മുതൽ 19 വരെ 6ാമത്തെ ചോദ്യത്തിന് ഉത്തരം നൽകുന്നു. അത് കഴിഞ്ഞ് 27 മുതൽ 35 വരെ ജ്ഞാനചക്ഷുഷ, അറിവിന്റെ ദർശനത്തെ കുറിച്ച് പറയുന്നു. അങ്ങനെ 6 ഭാഗങ്ങളായിട്ടാണ് ഈ അധ്യായത്തെ തിരിച്ചിരിക്കുന്നത്. അപ്പൊ ഒന്നാമത്തെ ഭാഗം നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. ശ്രീ ഭഗവാനുവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യാഭിധീയതേ ഏതദ്യോ വേത്തി തം ബാഹു ക്ഷേത്രജ്ഞ ഇതി തത്വിദഃ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. അപ്പൊ പറയുന്നത് എന്താ പറഞ്ഞത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്, പ്രകൃതി എന്താണ്, പുരുഷൻ ആരാണ്, ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ ആരാണ്, ജ്ഞാനം, പിന്നെ ജ്ഞാനത്തിന് കാരണമാകുന്നത് എന്ത്, ഇതിനെ കുറിച്ചൊക്കെ അറിയാനാണ് ആരാഗ്രഹം പ്രകടിപ്പിക്കുന്നത്? അർജുനൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നത്, ഈ ശരീരത്തെയാണ് എന്ത് പറയണത്? ക്ഷേത്രം എന്ന് പറയുന്നത്. അതിനെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ. അപ്പൊ ശരീരത്തെ കുറിച്ച് അറിയുന്നവന് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നു എന്ന് ഭഗവാൻ പറയാണ് അർജുനനോട്. ഈ ശരീരമാണ് ക്ഷേത്രം, ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ പ്രകൃതി എന്ന് പറഞ്ഞാല്, പ്രകൃതി എന്ന് പറഞ്ഞ ഭൗതിക പ്രകൃതി. നമുക്ക് ലാസ്റ്റ് നോക്കാം. ഇനി അടുത്ത ഭാഗം, ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോജ്ഞാനം യത്ത് ജ്ഞാനം മതം മമ. ഹേ ഭാരതവംശജ, സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഭഗവാൻ പറയുന്നത്, സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. കാരണം ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാല് ആരാണ്? ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. അപ്പൊ ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞ ആരാകാം? ഈ ശരീരത്തെ കുറിച്ച് അറിയുന്ന ആരും ക്ഷേത്രജ്ഞനാണ്. അപ്പൊ ജീവാത്മാവും ക്ഷേത്രജ്ഞനാണ്, ഭഗവാനും ക്ഷേത്രജ്ഞനാണ്. കാരണം സർവ്വ ശരീരങ്ങളിലും ആരുമുണ്ട്? ഭഗവാനും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പറയാണ്, ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവിനെയാണ് എന്ന് പറയുന്നത് ജ്ഞാനം എന്ന് പറയുന്നത്. ഇതാണ് ആരുടെ അഭിപ്രായം? ഭഗവാന്റെ അഭിപ്രായം. ഒരു പൗരന് തന്റേതായ ഭൂമിയെ കുറിച്ച് മാത്രം അറിയാം. രാജാവിനാണെങ്കിലോ സ്വന്തം അരമനയെ പറ്റി മാത്രമല്ല, ഓരോ പൗരന്മാരുടെയും വസ്തുവകകളെ കുറിച്ച് അറിയുന്നുണ്ട്. ഒരാൾ തന്റേതായ ശരീരത്തിൽ ഉടമസ്ഥാവകാശമുണ്ട്. എന്നാൽ സർവ്വ ശരീരങ്ങളുടെയും ഉടമസ്ഥൻ ഭഗവാൻ മാത്രമാണ്. മൗലികമായ രാജാവകാശം രാജാവിൻ്റെതാണ്. പ്രജകൾ രണ്ടാമതായി ഉടമകളാകുന്നുള്ളൂ. അതുപോലെയാണ് ഭഗവാൻ സർവ്വ ശരീരങ്ങളുടെയും സർവാധികാരിയാണ്. അപ്പൊ ഭഗവാനാണ് എല്ലാത്തിന്റെയും അവകാശി. അപ്പൊ ഒരു പൗരനെ സംബന്ധിച്ച് ആ പൗരന് തന്റെ ഭൂമിയെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ. പക്ഷെ രാജാവിനാണെങ്കിലോ ആ രാജ്യത്തെ എല്ലാവരുടെ ഭൂമിയെ കുറിച്ചും രാജാവിനറിയാം. അതേപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിലും ആർക്കാണ്? ഹരേ കൃഷ്ണ, ഒരു മിനിറ്റ്.
ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ പറഞ്ഞെന്താണ് ഇവിടെ, അപ്പൊ ഒരു ഭഗവാനെ സംബന്ധിച്ച്, രാജാവിനെ സംബന്ധിച്ച് എങ്ങനെയാണ്, ആ രാജാവിന് ആ പൗരന്റെ ഭൂമിയെ കുറിച്ച് മാത്രല്ല, ആ സ്വന്തം എന്താ പറഞ്ഞ സ്വന്തം അരമനയെ പറ്റി മാത്രല്ല, എല്ലാ പൗരന്മാരുടെ വസ്തുവകകളെ കുറിച്ചും രാജാവിന് അറിയാൻ സാധിക്കും. പക്ഷെ ആ പൗരന് തന്റെ ഭൂമിയെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ. അതേപോലെ തന്നെയാണ് ഭഗവാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പൊ ഒരു ജീവാത്മാവിന് താനിരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ, അതിൽ മാത്രമേ ഉടമസ്ഥാവകാശമുള്ളൂ. പക്ഷെ ഭഗവാനാണെങ്കിലോ എല്ലാ ശരീരങ്ങളിലും ആരിയ്ക്കുന്നുണ്ട്, ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാന് എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും അറിയാനും സാധിക്കും. അതേപോലെ തന്നെ എല്ലാവരുടെ ശരീരത്തിന്റെ ഉടമസ്ഥാവകാശി ആരാണ്? ഭഗവാൻ തന്നെയാണ്. എല്ലാ ശരീരങ്ങളുടെയും സർവാധികാരിയാണ് ഭഗവാൻ. രണ്ടാമത്തെ അവകാശം ആർക്ക് വരുന്നുള്ളൂ? നമുക്ക് ആ ശരീരത്തിന്റെ ഉടമ എന്ന് പറയുന്ന നമുക്ക് വരുന്നുള്ളൂ. ഭഗവാനാണ് സർവ്വ ശരീരങ്ങളുടെയും സർവാധികാരി. ഇനി ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം അത് പറയാണ്. ജീവാത്മാവ് ജീവസത്തുക്കളാണ് ആര്? ജീവാത്മാക്കള്. പരമാത്മാവ് എന്ന് പറയുമ്പോ പരിപാലകനായിട്ടുള്ള ഭഗവാനെയാണെന്ന് പറയുന്നത്. പരമാത്മാവ് എന്ന് പറയുന്നത്, ജീവാത്മാവ് വളരെ ചെറുതാണ്. നമുക്കറിയാം ജീവാത്മാവിന്റെ വലിപ്പം നമുക്കറിയാം, ഒരു മുടിയുടെ തുമ്പിന്റെ 10,000-ലൊരംശം ആണ് ജീവാത്മാവിന്റെ വലിപ്പം. പക്ഷെ പരമാത്മാവാണെങ്കിലോ വിഭു ആത്മാവാണ്, അനന്തമായിട്ടുള്ളതാണ് ആര്? പരമാത്മാവ്. സ്വന്തം ശരീരത്തെ അറിയുന്നവനാണ് ആര്? ജീവാത്മാവ്. പരമാത്മാവാണെങ്കിലോ എല്ലാവരുടെ ശരീരത്തെയും ആർക്കറിയാൻ സാധിക്കും? പരമാത്മാവിന് അറിയാൻ സാധിക്കും. ജീവാത്മാവിന് രണ്ടാമത്തെ ഉടമസ്ഥാവകാശമാണ് ആർക്ക് വരുന്നത്? ജീവാത്മാവിന് വരുന്നത്. പക്ഷെ ഭഗവാനാണെങ്കിലോ സർവ്വ ശരീരങ്ങളുടെയും പരമാധികാരിയാണ് ആര്? ഭഗവാൻ. ജീവാത്മാവ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന കാര്യത്തിലും ഭഗവാൻ ആരാണ്? എല്ലാ ഇന്ദ്രിയങ്ങളുടെയും പരമനിയന്താവാണ്. പക്ഷെ ജീവാത്മാവിനാണെങ്കിലോ രണ്ടാമത്തെ ഇന്ദ്രിയങ്ങളുടെ നിയന്താവാണ് ആര് വരുന്നത്? ജീവാത്മാവ് വരുന്നത്. പിന്നെ ജീവാത്മാക്കൾക്ക് എന്ത് പറ്റും? തെറ്റു പറ്റുന്നവരാണ് ജീവാത്മാക്കൾ. പക്ഷെ പരമാത്മാവിന് എന്ത് പറ്റില്ല? ഒരിക്കലും തെറ്റ് പറ്റുന്നില്ല. സ്നേഹമുള്ളൊരു സേവകനാണ് ആര്? ജീവാത്മാവ്. പക്ഷെ യജമാനനാണ് ആര്? പരമാത്മാവ്. അസംഖ്യം ജീവാത്മാക്കൾ ഉണ്ടാവും. പക്ഷെ എല്ലാ ജീവാത്മാക്കളുടെ ഹൃദയത്തിലും പരമാത്മാവ് ഒന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാവരുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവ് ഒന്ന് തന്നെയായിരിക്കും. അതാണ് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ഒരു താരതമ്യം. തത്തക്ഷേത്രം യച്ചയാദൃച്ഛ യതി കാരീയതശ്ചയത് തക്ഷേത്രം യച്ചയദൃച്ഛ യതി കാരീയതശ്ചയത് സചായോ യത് പ്രഭാവശ്ച തത് സമാസേന മേ ശൃണു. ഈ കർമ്മക്ഷേത്രം, അതിന്റെ ഘടന, അതിനെ നേരിടുന്ന മാറ്റങ്ങൾ, അതിന്റെ ഉത്ഭവകാലം, കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവിന്റെ സ്വാധീനത, ഇവയെ കുറിച്ചെല്ലാം ഞാൻ സംക്ഷിപ്തമായി പറഞ്ഞു തരാം, ദയവായി കേൾക്കൂ. അപ്പൊ ഇനി ഭഗവാൻ പറയാണ്, കർമ്മക്ഷേത്രത്തെ കുറിച്ച്, അതിന്റെ ഘടനയെ കുറിച്ച്, അതിനെ നേരിടുന്ന മാറ്റങ്ങളെ കുറിച്ച്, അതിന്റെ ഉത്ഭവകാലത്തെ കുറിച്ച്, കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവിനെ കുറിച്ച്, ജ്ഞാതാവിന്റെ സ്വാധീനതയെ കുറിച്ച്, ഇതിനെ കുറിച്ചെല്ലാം ഇനി ഭഗവാൻ സംക്ഷിപ്തമായിട്ട് പറഞ്ഞു തരാൻ പോകുകയാണ്. അപ്പൊ അതിനെ കുറിച്ച് കേൾക്കാനാണ് ഇനി ഭഗവാൻ പറയുന്നത്. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ ഭഗവാന്റെ വിവരണങ്ങളിൽ നിന്ന് നേരിട്ട് പഠിക്കുന്നത് കൊണ്ട് ഈ അറിവെല്ലാം നേടാവുന്നതാണ്. ഒന്ന് ഓർക്കണം, സർവ്വ ശരീരങ്ങളിലും വാഴുന്ന പരമ ദിവ്യോത്തമ പുരുഷനും വ്യക്തിഗത ജീവാത്മാവും ഒന്നാണെന്ന് തെറ്റിദ്ധരിക്കാതിരിക്കാൻ ശ്രമിക്കണം. പ്രബലമായതിനെയും ദുർബലമായതിനെയും തുല്യമെന്ന് കരുതുന്നത് പോലെയാണ് അത്. അപ്പൊ ഭഗവത്ഗീതയില് ഭഗവാൻ കൃഷ്ണന്റെ വിവരണങ്ങളിൽ നിന്ന് നേരിട്ട് പഠിക്കുന്നത് കൊണ്ട് ഈ അറിവെല്ലാം നേടാം. അപ്പൊ നമ്മൾ ഭഗവത്ഗീത പഠിക്കുമ്പോൾ നമ്മൾ എന്ത് വേണം? ഭഗവാന്റെ വിവരണങ്ങള് നമ്മൾ ഭഗവാനിൽ നിന്ന് നേരിട്ട് പഠിക്കുക. ഭഗവാനിൽ നിന്ന് നേരിട്ട് പഠിക്കുക എന്ന് വെച്ചാൽ ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ആ ഗുരുവിൽ നിന്നും പഠിക്കുമ്പോൾ നമുക്ക് ഈ അറിവ് നേടാൻ സാധിക്കും. അപ്പൊ സർവ്വ ശരീരങ്ങളിലും വാഴുന്ന പരമദിവ്യോത്തമ പുരുഷനും വ്യക്തിഗത ജീവാത്മാവും ഒന്നാണെന്ന് തെറ്റിദ്ധരിക്കാതിരിക്കാൻ ശ്രമിക്കണം. അപ്പൊ ജീവാത്മാവും പരമാത്മാവും ഒരിക്കലും എന്തല്ല? ഒന്നല്ല. പ്രബലമായതിനെ ദുർബലമായതിനെയും തുല്യമെന്ന് കരുതുന്ന പോലെയാണ്. അപ്പൊ ഒന്ന് പ്രബലമാണ്, ഒന്ന് ദുർബലമാണ്. ഇതിന് രണ്ടിനെയും ഒന്നാണെന്ന് കരുതുന്നത് പോലെയാണത്. ഒരിക്കലും ജീവാത്മാവും പരമാത്മാവും എങ്ങനെയല്ല? ഒന്ന് തന്നെയല്ല. ജീവാത്മാവ് പരമാത്മാവിന്റെ അംശമാണ്, പക്ഷെ ഒരിക്കലും രണ്ടും ഒന്നല്ല.
ഋഷീഭിർബഹുധാ ഛന്ദോഭിർവിവിധൈ പൃഥക് ബ്രഹ്മസൂത്രപദൈശ്ചൈവ ഹേതുമദ്ഭിർവിനിശ്ചിതൈ. പ്രവർത്തന മേഖലയെയും അതിന്റെ ജ്ഞാതാവിനെയും കുറിച്ചുള്ള ജ്ഞാനം വിവിധ വൈദിക കൃതികളുടെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. വിശേഷിച്ച് വേദാന്ത സൂത്രത്തിൽ കാര്യകാരണ സഹിതം ഇത് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ പ്രവർത്തന മേഖലയെ കുറിച്ച്, അതേപോലെ തന്നെ അതിന്റെ ജ്ഞാതാവിനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം, പ്രവർത്തന മേഖലയെ കുറിച്ചും അതേപോലെ തന്നെ അതിന്റെ ജ്ഞാതാവിനെ കുറിച്ചിട്ടുള്ള ജ്ഞാനം എവിടെ പറയുന്നുണ്ട്? നമ്മുടെ വൈദിക ശാസ്ത്രങ്ങളിലെല്ലാം പറയുന്നുണ്ട്. വിശേഷിച്ചും വേദാന്ത സൂത്രത്തിലെ കാര്യകാരണ സഹിതം ഇതിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം ഭഗവാൻ എന്താ പറയുന്നത്. ഇവിടെ പറയുന്നത് 5 എന്താ പറയാ, ബ്രഹ്മപുച്ഛത്തിൽ പറയുന്ന ബ്രഹ്മപുച്ഛം പ്രതിഷ്ഠം എന്ന് പറയുന്ന തൈത്തരീയോപനിഷത്തിൽ പറയുന്നതാണ് അന്നമയം, പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം. ഈ അഞ്ച് തലത്തിൽ കൂടെ നമുക്ക് ഇതിനെ പറയാനായിട്ട് സാധിക്കും. ഈ കർമ്മക്ഷേത്രം എന്ന് പറയുന്നത് എന്താ പറഞ്ഞത്? ക്ഷേത്രത്തിന് 2 തരത്തിലുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് വ്യക്തിഗതമായിട്ടുള്ള ജീവാത്മാവും പിന്നെ പരമാത്മാവും. അപ്പോ ഇതില് പറയുന്നത് ഈ എന്തിനാ പറയണത്? തൈത്തിരിയോപനിഷത്തിലാണ് ഇത് പറയുന്നത്. അതിൽ പറഞ്ഞ ബ്രഹ്മപുച്ഛം പ്രതിഷ്ഠ എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പൊ ഭഗവത് ശക്തിയുടെ ഒരു ആവിഷ്കാരണം എന്ന് പറയുന്നത് എന്താണ്? ഫസ്റ്റ് അന്നമയം. അന്നമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഒരു സെക്കൻഡ്, ഹരേ കൃഷ്ണ. ക്ലാസ്സിൽ എക്സാം നടക്കുന്നുണ്ട്, അതിന്റെ ഒരു ചെറിയൊരു ഇതായിരുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞത് ഈ എന്താ പറയാ, പഞ്ചകോശങ്ങളെ കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. പഞ്ചകോശങ്ങൾ, അതായത് നമ്മുടെ തൈത്തിരിയോപനിഷത്തിൽ പറയുന്ന നമ്മുടെ മനുഷ്യന്റെ നിലനിൽപ്പിന്റെ 5 തലങ്ങളായിട്ട് പറയാം നമുക്കിതിനെ. മനുഷ്യന്റെ നിലനിൽപ്പിന്റെ 5 തലങ്ങൾ, അതിനെയാണ് ഈ പറഞ്ഞ തൈത്തിരിയോപനിഷത്തിൽ പറയുന്ന പഞ്ചകോശങ്ങൾ എന്ന് പറയും. അതിനെ കുറിച്ചാണ് ഈ പറഞ്ഞ അന്നമയം, പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം ഇത് പറയുന്നത്. അപ്പൊ അത് താഴെ നിന്ന് മുകളിലേക്ക് പോകും തോറും നമ്മൾ എന്തായിക്കൊണ്ടിരിക്കുകയാണ്? ഈ ഭൗതിക തലത്തിൽ നിന്ന് നമ്മൾ കൂടുതൽ സൂക്ഷ്മമായിട്ടും ആത്മീയമായ തലത്തിലേക്ക് മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. അന്നമയത്തിന് പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം, അതിലേക്ക് നമ്മൾ കടക്കും തോറും ഭൗതിക തലത്തിൽ നിന്ന്, അന്നമയം നമ്മളെ ഭൗതിക തലാണെങ്കിൽ അതിൽ നിന്ന് നമ്മൾ അങ്ങോട്ട് പോകും തോറും നമ്മൾ കൂടുതൽ സൂക്ഷ്മമായിട്ടും അതുപോലെ തന്നെ ആത്മീയമായിട്ട് തലത്തിലേക്കുള്ള ഒരു മാറ്റമാണ് നമുക്ക് അവിടെ സംഭവിക്കുന്നത്. അതാണ് നമ്മൾ ഇങ്ങനെ ഏരോട്ട് മേലേക്ക് പോകും തോറും പറയുന്നത്. അപ്പൊ അതിനെ ഫസ്റ്റ് നമ്മൾ പറയുന്നത് അടിന്ന് അന്നമയം. ഭയങ്കര ഇടിയാണ് ഇവിടെ, കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? ഹരേഷ്ണ, ഞാൻ പറയുന്ന വോയിസ് ബ്രേക്ക് ആവുന്നുണ്ടോ? ഭയങ്കര ഇടി. കേൾക്കുന്നുണ്ട് മാതാജി. ഓക്കെ. അപ്പൊ ഫസ്റ്റത്തെ പറയുന്നത് എന്താണ്? പഞ്ചകോശങ്ങളിൽ ഫസ്റ്റ് പറയണ അന്നമയം. അന്നമയം എന്ന് പറഞ്ഞാല് ഇത് നമ്മുടെ ഭൗതിക ശരീരത്തെയാണ് സൂചിപ്പിക്കുന്നത്. അന്നമയം നാം കഴിക്കുന്ന ഭക്ഷണം കൊണ്ട് നിർമ്മിതമായിട്ടുള്ള നിലനിൽക്കുന്നതുമായ നമ്മുടെ ബാഹ്യമായ ശരീരമാണ് എന്ത് പറയുന്നത്? ഈ അന്നമയം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ബാഹ്യമായ ശരീരം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കൊണ്ട് നിർമ്മിതമായിട്ടുള്ളതും നിലനിൽക്കുന്നതുമായിട്ടുള്ള നമ്മുടെ ഈ ഭൗതികമായ ശരീരം, ബാഹ്യമായ ശരീരമാണ് ഇത് അന്നമയം എന്ന് പറയുന്നത്. ഇനി അടുത്തേക്ക് കടക്കുമ്പോൾ അത് പ്രാണമയം. പ്രാണമയം എന്ന് പറയുമ്പോൾ നമ്മുടെ
ശ്വാസത്തെ, ജീവശക്തി, അതുപോലെ തന്നെ ശ്വാസത്തെ സൂചിപ്പിക്കുന്നതാണ് എന്ത്, പ്രാണമയം എന്ന് പറഞ്ഞത്. അപ്പൊ ശരീരത്തെ ചലിപ്പിക്കുകയും അതുപോലെ തന്നെ ജീവൻ നിലനിർത്തുകയും ചെയ്യുന്ന ആ പ്രാണോർജം, അതാണ് എന്ത്, ഈ പ്രാണമയം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിനെ ചലിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ ആ ശരീരത്തിന്റെ ജീവൻ നിലനിർത്താൻ ചെയ്യുന്ന നമുക്ക് എന്ത് ആവശ്യമാണ്, ഊർജ്ജം ആവശ്യമാണ്, പ്രാണോർജ്ജം ആവശ്യമാണ്. അതാണ് എന്ത്, പ്രാണമയം. അതായത് ജീവശക്തിയെയും ശ്വാസത്തെയും സൂചിപ്പിക്കുന്നതാണ് എന്ത്, രണ്ടാമത്തത് പ്രാണമയം എന്ന് പറയുന്നത്. പ്രാണമയത്തിന് അടുത്തേക്ക് ജ്ഞാനമയത്തിലേക്ക് പോകുമ്പോ മൂന്നാമത്തെ തലം, മൂന്നാമത്തെ ജ്ഞാനമയം. ഇതിനെ നമുക്ക് വേറൊരു പേരും കൂടി പറയാം, മനോമയ കോശം എന്നും പറയും മൂന്നാമത്തത്. അതായത് പ്രാണമയം കഴിഞ്ഞാല് ജ്ഞാനമയത്തിന് മനോമയ കോശം എന്നും പറയാം. അതായത് അവിടെ എന്തിന്റെയാണ്, മനസ്സിന്റെയും വികാരങ്ങളുടെയും തലമാണ് എന്ത്, മൂന്നാമത്തെ ജ്ഞാനമയം എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് എന്താ മനസ്സിലാക്കുന്നത്, ജ്ഞാനമയത്തില് മനസ്സിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ചിന്തകളുടെയും തലത്തെ പ്രതിനിധീകരിക്കുന്നതാണ് എന്ത്, ഈ ജ്ഞാനമയം എന്ന് പറയുന്നത്. ജ്ഞാനമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിന്റെ വികാരങ്ങള് അതുപോലെ തന്നെ ചിന്തകള്, ഇതൊക്കെയാണ് അതിനെ പ്രതിനിധീകരിക്കുന്ന തലമാണ് ഇത്, ഈ മൂന്നാമത്തെ ജ്ഞാനമയം എന്ന് പറയുന്നത്. വിജ്ഞാനമയം എന്ന് പറയുമ്പോ ജ്ഞാനമയത്തില് മനസ്സിന്റെ ചിന്തകളാണ് പറഞ്ഞത്. വിജ്ഞാനമയമാവുമ്പോ എന്തായിട്ട് മാറുവാടെ, ബുദ്ധിയും വിവേചന ശക്തിയും സൂചിപ്പിക്കുന്നതാണ് എന്ത്, വിജ്ഞാനമയം. അപ്പൊ ശരി എന്താണ് തെറ്റെന്താണെന്നൊക്കെ തിരിച്ചറിയാനായിട്ടും ആത്മീയ കാര്യങ്ങൾ ഗ്രഹിക്കാനും സാധിക്കുന്ന വിവേകത്തിന്റെ ഒരു തലമാണ് എന്ത്, ഈ വിജ്ഞാനമയം എന്ന് പറയുന്നത്. വിജ്ഞാനമയത്തിന് നമ്മൾ ആനന്ദമയത്തിലേക്ക് കടന്നു കഴിഞ്ഞാലോ ഏറ്റവും ആഴത്തിലുള്ള ഉന്നതമായിട്ടുള്ള തലമാണിത്, ആനന്ദമയം എന്ന് പറയുന്നത്. ആ ആനന്ദമയത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പരമമായ ആനന്ദവും സമാധാനവും അനുഭവപ്പെടും. മാത്രമല്ല ആത്മാവിനോട് ഏറ്റവും അടുത്തിട്ടുള്ള തലമായിരിക്കും ഇത് ആനന്ദമയം എന്ന് പറയുന്നത്. ആനന്ദമയം എന്ന് ഇത് നമ്മളിപ്പോ ഉള്ളി ഉണ്ടല്ലോ, ഉള്ളിയുടെ ഓരോ തോലും ഇരിക്കില്ലേ, അതേപോലെയാണ് ഇതൊക്കെ ഇങ്ങനെ കവറായിട്ടിരിക്കുക. അന്നമയം പ്രാണം ഓരോ തോലും ഇരിക്കുന്ന പോലെയാണിത്. അന്നമയം, പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം. അപ്പൊ ആനന്ദമയമാണ് എന്തിരിക്കുന്നത്, ആത്മാവിനോട് കൂടുതൽ അടുത്ത് ഇരിക്കുന്ന തലമാണ് എന്ത്, ആനന്ദമയം എന്ന് പറയുന്നത്. അപ്പൊ ഈ 5 തലങ്ങളിലൂടെയുള്ള പുരോഗതിയിലൂടെയാണ് ഒരു വ്യക്തി എന്ത് സാധിക്കുന്നത്, ഈ ഭൗതികമായ അവസ്ഥയിൽ നിന്ന് ആത്മീയമായ പരിപൂർണതയിലേക്ക് അല്ലെങ്കിൽ ആനന്ദത്തിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോ ഈ 5 തലങ്ങളിലൂടെയുള്ള പുരോഗതി. അപ്പൊ ആദ്യം അന്നമയം, പിന്നെ പ്രാണമയം, പിന്നെ ജ്ഞാനമയം, പിന്നെ വിജ്ഞാനമയം, പിന്നെ ആനന്ദമയം. അതിലൂടെയാണ് അതായത് ആ പുരോഗതി നമുക്ക് വരുന്നത്, ഭൗതികമായ അവസ്ഥയിൽ നിന്ന് ആത്മീയമായ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുന്നത് എങ്ങനെയാണ്, ഈ തലങ്ങളിലൂടെയാണ് എത്തിച്ചേരുന്നത്. ഇതാണ് നമ്മൾ ഈ പറഞ്ഞ പഞ്ചകോശങ്ങൾ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ തൈത്തിരിയോപനിഷത്തില് പറഞ്ഞിരിക്കുന്നതാണത്. അതാണ് അന്നമയം, പ്രാണമയം, ജ്ഞാനമയം, ആനന്ദമയം, പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം. ഇത് പറഞ്ഞ ഈ 5 ഘട്ടങ്ങള്, ബ്രഹ്മസാക്ഷാത്കാരത്തിനുള്ള 5 ഘട്ടങ്ങളാണിത്. ഇതിനെ ബ്രഹ്മപുച്ഛം എന്നും പറയുകയും ചെയ്യും. മഹാഭൂത്യാനഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചരഃ ഇച്ഛ്വത്തേഷ സുഖം ദുഃഖം സംഘാതശ്ചേതനാധൃതിഃ ഏതത് ക്ഷേത്രം സമാസേന സാവികാരാമുദാഹൃതം. 5 മഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പറയുന്നത് എന്തൊക്കെയാണ്, 5 മഹാഭൂതങ്ങള്, പഞ്ചമഹാഭൂതങ്ങള് 5 എണ്ണം, പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങള്, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങള്, രാഗദ്വേഷങ്ങള്, സുഖദുഃഖങ്ങള്, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായി വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് നമ്മൾ ഈ പറയുന്ന എന്ത് പറയുന്നത്, കർമ്മക്ഷേത്രം അല്ലെങ്കിൽ ഈ ശരീരത്തിന്റെ 24 ഘടകങ്ങൾ എന്ന് പറയുന്നത്. ഒന്ന് പഞ്ചമഹാഭൂതങ്ങൾ, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, പഞ്ചമഹാഭൂതങ്ങള്. പിന്നെ മിഥ്യാഹങ്കാരവും ബുദ്ധിയും അതിന്റെ അവ്യക്തതയിലുള്ള 3 ഗുണങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങള്, കർമ്മേന്ദ്രിയങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങള്. അപ്പൊ നമുക്ക് പഞ്ചമഹാഭൂതങ്ങള്
അഞ്ചെണ്ണം ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. പിന്നെ ജ്ഞാനേന്ദ്രിയങ്ങള് കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. കർമ്മേന്ദ്രിയങ്ങള് കർമ്മം ചെയ്യുന്ന ഇന്ദ്രിയങ്ങള് ശബ്ദം, കാല്, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം. ഇന്ദ്രിയ വിഷയങ്ങള് ഗന്ധം, രൂപം, സ്പർശം, രസം, ശബ്ദം. പിന്നെന്താണ് മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ നിലയിലുള്ള 3 ഗുണങ്ങൾ. പിന്നെന്താ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഈ 24 എന്നാണിത് ഈ ശരീരത്തിന്റെ ഘടകങ്ങൾ എന്ന് പറയുന്ന കർമ്മക്ഷേത്രം എന്ന് അറിയപ്പെടുന്നത്. നമ്മളിത് ഒന്നാമത്തേല് ശരിക്കും പഠിച്ചിട്ടുണ്ടായിരുന്നതാണ്. പഞ്ചമഹാഭൂതങ്ങള്, ജ്ഞാനേന്ദ്രിയം, കർമ്മേന്ദ്രിയം, ഇന്ദ്രിയ വിഷയങ്ങള്, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അങ്ങനെ 24 എണ്ണം. ഇനി അഞ്ചാമത്തെ ചോദ്യം 5-ന് ഭഗവാൻ ഉത്തരം നൽകുന്നതാണ്. 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തില് ജ്ഞാനം എന്താണെന്നാണ് അർജുന ചോദിച്ചത്. അപ്പൊ അവിടെ ഭഗവാൻ പറയാണ്, അമാനിത്തമതം ഭിത്വ അഹിംസ ശാന്തിരാർജവം ആചാര്യോപാസനം ശൗചം സ്ഥൈര്യം ആത്മാവിനിഗ്രഹഃ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം അനഹങ്കാര ഏവച ജന്മ മൃത്യുജരാ വ്യാധി ദുഃഖ ദോഷാനുദർശനം അസക്തിരനഭിഷ്വങ്ക പുത്രധാരാഗൃഹാദിഷു നിത്യം ച സമചിത്വത്വം ഇഷ്ടാനിഷ്ടോപപത്തിഷു മയി ചാനന്യയോഗേന ഭക്തിരവ്യാഭിചാരിണി വിവിക്തദേശസേവിത്വം അരതീർജന സംസതി അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാദിദർശനം ഏതജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യതതോന്യഥഃ. ഇവിടെ എന്താ പറഞ്ഞത്? എന്തൊക്കെയാണ് ജ്ഞാനം എന്ന് ഭഗവാൻ പറയുന്നതാണ്. എന്തൊക്കെയാണ്? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനമാണെന്നും ഇതല്ലാത്തതെല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഭഗവാൻ ജ്ഞാനം എന്തൊക്കെയാണെന്നാണ് ഇവിടെ പറയുന്നത്. എന്തൊക്കെയാണ്? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുക, ശുചിത്വം, സ്ഥൈര്യം, സ്ഥൈര്യം എന്ന് വെച്ചാല് ദൃഢനിശ്ചയം, പിന്നെ ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരം ഉണ്ടാവാൻ പാടില്ല, ജനന മരണങ്ങള്, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിലെ അക്ഷോഭ്യത, പിന്നെ ഭഗവാനില് സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുക, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുക, തത്വചിന്തയിലൂടെ ആ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കുക. ഇതൊക്കെ എന്താണ്? ജ്ഞാനമാണ്. ഇതല്ലാത്തതെല്ലാം എന്താണ്? അജ്ഞാനമാണെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഇവിടെ പറയുന്നതാണ് വിനയം. വിനയം എന്ന് വെച്ചാല് മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കണം എന്ന ദുർമോഹം ഇല്ലാതിരിക്കുക. ഗർവില്ലായ്മ, ഈ ശരീരമല്ല താനെന്ന് ബോധ്യപ്പെട്ട് പൂർണ്ണജ്ഞാനിയായ ഒരാൾക്ക് മാനാപമാനങ്ങൾ പ്രശ്നമാകുന്നില്ല. ശരീരമല്ല എന്ന് മനസ്സിലാക്കുന്നവർക്ക് പിന്നെ അവിടെ എന്തില്ല? എന്നെ എല്ലാവരും മാനിക്കണം എന്നുള്ള ആ ഒരു തോന്നലില്ല. അഹിംസ, അഹിംസ എന്ന് വെച്ചാല് ജനങ്ങളെ ആധ്യാത്മിക ബോധത്തിലേക്ക് ഉയർത്തുവാൻ ശ്രമിക്കാത്തവർ ഹിംസാനിരതരെന്ന് തന്നെ കരുതാം. ക്ഷമ, മറ്റുള്ളവർ പുച്ഛിക്കുന്നതും അപമാനിക്കുന്നതും എല്ലാം പൊറുക്കാൻ പരിശീലിക്കുക. ലാളിത്യം, ശത്രുവിനോട് പോലും ആർജവത്തോടെ തുറന്നു പറയാനുള്ള കഴിവ്, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുക. ഒഴിച്ചുകൂടാനാവാത്ത കാര്യമാണത്, നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം. ശുചിത്വം, ശൗചം, അതായത് കുളി, പിന്നെ നാമജപം, ബാഹ്യമായിട്ടും ആഭ്യന്തരമായിട്ടും 2 തരത്തില് ശൗചം. ഒന്ന് കുളി, ഒന്ന് ശരീരം ശുദ്ധീകരിക്കുക, ഒന്ന് നാമം ജപിക്കുക. സ്ഥിരത, സ്ഥൈര്യം, ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറാനുള്ള ദൃഢനിശ്ചയം ഉണ്ടാകുക. ആത്മസംയമനം പാലിക്കുക, ആധ്യാത്മിക പുരോഗതിക്ക് ദോഷകരമായതൊന്നും അംഗീകരിക്കാതിരിക്കുക. ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, ആവശ്യമില്ലാത്ത വാശിക്ക് നാം വഴങ്ങി പോകരുത്. ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറുന്നതിനുള്ള കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നതിനുതകുന്ന വിധത്തിലെ ശരീരത്തെ സജ്ജമാക്കി സൂക്ഷിക്കാൻ വേണ്ടി മാത്രം ഇരിക്കുക. അതാണ് ഇന്ദ്രിയ വിഷയങ്ങളിലെ അനാസക്തി ഉണ്ടാവുക. ആസക്തി ഇല്ലാതിരിക്കുക. മിഥ്യാഹങ്കാരം ഇല്ലായ്മ, ഞാൻ ശരീരമോ മനസ്സോ ആണെന്ന് നിരസിക്കുക. ഞാൻ ഭഗവാന്റെ സേവകനാണെന്ന് അംഗീകരിക്കുക. ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം.
ശരിയായ ഉറവിടത്തിൽ നിന്ന് ഇവയെ കുറിച്ച് പതിവായി കേൾക്കുക. ഭൗതിക ജീവിതത്തോട് നമുക്ക് എന്തുണ്ടാവും? അപ്പോ സ്വാഭാവികമായിട്ടും വിരക്തി തോന്നി തുടങ്ങും. വൈരാഗ്യം, അതായത് ആസക്തി ഇല്ലാതിരിക്കുക. വൈരാഗ്യം ഉണ്ടാവാന്ന് വെച്ചാൽ ഭഗവാന് വേണ്ടിയിട്ട് എല്ലാം ത്യജിക്കാൻ തയ്യാറാകുക, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ത്യജിക്കുക. മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവ നിന്നുള്ള മുക്തി എന്ന് വെച്ചാല് കൃഷ്ണാവബോധത്തോടെ ചെയ്യാൻ കഴിയുമെങ്കിൽ അത് പരിശീലിക്കണം. എന്നാൽ കൃഷ്ണാവബോധത്തിന് അനുകൂലമല്ലെങ്കിൽ അതിനെ നമ്മൾ ത്യജിക്കുക. സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, ഭൗതിക നേട്ടത്തിലോ നഷ്ടത്തിലോ ആഹ്ലാദിക്കുകയോ വിഷമിക്കുകയോ ചെയ്യരുത്. അഭേദ്യമായ ഭക്തി നിർവഹണം ചെയ്യുക. അടുത്തത് ഭഗവാനിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, അതായത് നവവിധ ഭക്തിയിൽ ഏർപ്പെടും. സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, നമ്മൾ നേരത്തെ പറഞ്ഞ അനന്യ ഭക്തി. ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ഭൗതികവാദികളുമായി ഇടപഴകാൻ ആഗ്രഹിക്കില്ല. ഭക്തന്മാരുടെ കൂട്ടത്തിൽ മാത്രം ജീവിക്കാൻ ആഗ്രഹിക്കുക. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുക. അത് മുകളിൽ പറഞ്ഞ പോലെ തന്നെ ഭക്തന്മാരല്ലാത്തവരിൽ നിന്ന് മാറി നിൽക്കുക. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയുക. വ്യർത്ഥ വിനോദങ്ങള്, സിനിമാ പ്രദർശനങ്ങള്, സാമൂഹ്യ ആഘോഷങ്ങള്, അതിനൊക്കെ സമയം പാഴാക്കലാണെന്ന് മനസ്സിലാക്കിയിട്ട് ഒഴിവാക്കുക. തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കുക. ഉപയോഗശൂന്യമായ ഗവേഷണങ്ങളും തത്വശാസ്ത്ര വിഷയങ്ങളെല്ലാം നിരസിക്കുക. ഈ പറഞ്ഞതെല്ലാം എന്താണ്? ജ്ഞാനമാണെന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഇതല്ലാത്തതൊക്കെ അജ്ഞാനമാണ്. ഇനി 8 മുതൽ 12 വരെ ജ്ഞാനത്തിന്റെ പ്രക്രിയയെ കുറിച്ചാണ് പറയുന്നത്. 8 മുതൽ 12 വരെ ലിപി പറഞ്ഞത് ജ്ഞാനത്തിന്റെ പ്രക്രിയയെ കുറിച്ചാണ് ഇപ്പൊ നമുക്ക് പറഞ്ഞത്. ഈ ഗുണങ്ങൾ വളർത്തിയെടുക്കുക, അതാണ് ഇവിടെ പറയുന്നത്. വളർത്തിയെടുക്കലാണ് അറിവ് നേടുന്നതിനുള്ള യഥാർത്ഥ രീതി. ഈ അറിവുകൾക്കപ്പുറം മോഹിക്കപ്പെടുന്നത് എന്തും അജ്ഞതയാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ 13 മുതൽ 19 വരെയുള്ള ശ്ലോകത്തിലെ 6ാമത്തെ ചോദ്യത്തിന് ഭഗവാൻ ഉത്തരം നൽകുന്നതാണ്. അറിയേണ്ടത് എന്താണെന്ന് പറഞ്ഞു. ജ്ഞേയം യത്തത് പ്രവക്ഷ്യാമി യജ്ഞാത്വമൃതം അശ്നുതേ അനാദി മത്പരം ബ്രഹ്മ നാസതുച്യതേ. ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കാൻ ഉതകുമോ? ന്യായമായ അതിനെ പറ്റി ഞാൻ വിവരിച്ചു തരാം. അനാദിയും എന്നെ ആശ്രയിച്ചുള്ളതുമാണ് ബ്രഹ്മം. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണത്. അപ്പോൾ ഭഗവാൻ പറയുന്നത് ഏതൊന്നിന്റെ അറിവാണോ സനാതനമായതിനെ ആസ്വദിക്കാൻ ഉതകുന്നത്, അതായത് ഏതിനെ കുറിച്ച് അറിയുമ്പോഴാണ് നമുക്ക് ആ സനാതനമായതിനെ ആസ്വദിക്കാൻ സാധിക്കുന്നത്, അതിനെക്കുറിച്ച്, ആ ന്യായമായ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. അനാദിയും എന്നെ ആശ്രയിച്ചുള്ളതുമാണെന്ത്? ബ്രഹ്മം എന്ന് പറയുന്നത് ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണത്. അപ്പൊ അതിനെ കുറിച്ചാണ് ഇനി ഭഗവാൻ ഇവിടെ പറയാൻ പോകുന്നത്. സർവദാ പാണിപാദം തത് സർവതോക്ഷി ശിരോമുഖം സർവദാ ശ്രുതിമല്ലോകേ സർവമാവൃത്യ തിഷ്ഠതി. കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ട് പരമാത്മാവ് സർവ്വവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. അപ്പൊ പറയുന്നത് ഈ ഭഗവാൻ എല്ലാവിടും നിറഞ്ഞു നിൽക്കാണ്. ഭഗവാൻ സർവ്വവ്യാപിയായിട്ടാണ് ആര് സ്ഥിതി ചെയ്യുന്നത്? പരമാത്മാവ് സ്ഥിതി ചെയ്യുന്നത്. കൈകളും കാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ട് സർവ്വവ്യാപിയായിട്ടാണ് പരമാത്മാവ് സ്ഥിതി ചെയ്യുന്നത്. എണ്ണമറ്റ രശ്മികൾ പ്രസരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സൂര്യനെ പോലെ പരമാത്മാവ് അല്ലെങ്കിൽ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ സർവ്വവ്യാപ്തിമായ രൂപത്തിൽ അദ്ദേഹം എല്ലാവരും നിറഞ്ഞു നിൽക്കാണ്. ഭഗവാൻ എപ്രകാരം സൂര്യന്റെ രശ്മികള് പ്രസരിപ്പിക്കുന്നത് പോലെ. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തിച്ച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പൊ സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം ആരാണ്? ഭഗവാനാണ്. പരമാത്മാവ് ആണ് ഭഗവാൻ. എന്നിരുന്നാലും ഭഗവാൻ എന്തില്ല? ഇന്ദ്രിയങ്ങളില്ല. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം ഭഗവാനിൽ നിന്നാണ്. പക്ഷെ ഭഗവാൻ ഒരിക്കലും എന്തില്ല? ഇന്ദ്രിയങ്ങളില്ല. എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നതും ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? ആസക്തിയില്ല. എല്ലാവരായിട്ടും അനാസക്തനാണ് ഭഗവാൻ. ത്രിഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ യജമാനനും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. പരമാത്മാവിന്റെ ഇന്ദ്രിയങ്ങൾ അഭൗതികങ്ങളാകിയാൽ അവയെ നിർഗുണങ്ങൾ എന്ന് പറയാം. ഭഗവാനെ നിർഗുണൻ എന്ന് പറയാം. ഭഗവാന്റെ ഇന്ദ്രിയങ്ങള് അഭൗതികമായതുകൊണ്ട് തന്നെ അവയെ നിർഗുണങ്ങൾ എന്ന് പറയാം. ഗുണങ്ങൾ എന്നാൽ
ഭൗതിക ഗുണങ്ങൾ എന്നർത്ഥം. അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികതയുടെ ആവരണങ്ങളില്ല, അത് നമ്മുടേത് പോലെയല്ല എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ ഒരിക്കലും എന്തല്ല, നമ്മുടെ പോലെയല്ല. നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ കൈകൊണ്ട് ഭക്ഷണം കഴിക്കാൻ സാധിക്കുള്ളൂ അല്ലെ, നമുക്ക് നടക്കണമെങ്കിൽ കാല് വേണം, കാണാൻ കണ്ണ് വേണം. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല, ഭഗവാന്റെ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും എല്ലാ പ്രവൃത്തികളും ചെയ്യാനായിട്ട് സാധിക്കും. ബഹിരന്തശ്ച ഭൂതാനാം ആചരം ചരമേവ ച സൂക്ഷ്മത്വാർത്ഥ വിജ്ഞേയം ദൂരസ്ഥം ചാന്തികേ ച തത്. പരമതത്വം ചരങ്ങളും അചരങ്ങളുമായ എല്ലാ ജീവികളിലെ ഉള്ളിലും പുറത്തും കുടികൊള്ളുന്നു. അപ്പൊ പരമമായ തത്വം, പരമസത്യം സർവചരാചരങ്ങളുടെയും ഉള്ളിലും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിസൂക്ഷ്മ ഭാവം മൂലം ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനോ അറിയാനോ സാധിക്കില്ല. പക്ഷെ എന്താണ്, ആ പരമസത്യത്തെ അറിയാനോ കാണാനോ നമുക്ക് സാധിക്കുന്നില്ല. അതിദൂരസ്ഥനെങ്കിലും ഏവർക്കും സമീപസ്ഥനുമാണ് അദ്ദേഹം. പക്ഷെ എന്നിരുന്നാലും ഭഗവാൻ എങ്ങനെയാണ്, ഭഗവാൻ അതിദൂരസ്ഥനാണ്. ഭഗവാൻ എവിടെയാണ്, ഗോലോക വൃന്ദാവനത്തിലാണ്. അതിദൂരസ്ഥനെങ്കിലും ഭഗവാൻ എല്ലാവർക്കും സമീപസ്ഥനുമാണ്. ആര്, ഭഗവാൻ എന്ന് പറയുന്നത്. നിരന്തരം ഭഗവാനെ കുറിച്ച് ധ്യാനിച്ചിരിക്കുന്നത് കൊണ്ട് ഭഗവാൻ സമീപസ്ഥനുമാണ്. ഒപ്പം തന്നെ ഭഗവാൻ എവിടെയാണ്, വിദൂരസ്ഥനുമാണെന്ന് പറയാം. കൃഷ്ണാവബോധ പരിശീലനത്താൽ ഇന്ദ്രിയ മനസ്സുകളെ പവിത്രീകരിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് മാത്രം നിരന്തരം ഭഗവത് ദർശനം സാധ്യമാകും. അപ്പോ ഭഗവാനെ എങ്ങനെയുള്ളവർക്കാണ് ദർശനം കിട്ടുന്നത്, കൃഷ്ണാവബോധ പരിശീലനത്തില് ഇന്ദ്രിയത്തിനെ മനസ്സിനെ പവിത്രീകരിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്കാണ് എന്ത് കിട്ടുന്നത്, ഭഗവാന്റെ ആ ദർശനം കിട്ടുന്നത്. ഭഗവാന്റെ ദർശനം സാധ്യമാകുന്നത് കൃഷ്ണാവബോധ പരിശീലനം കൊണ്ട് എന്ത് ചെയ്യണം, ഇന്ദ്രിയങ്ങളെ മനസ്സിനെ പവിത്രീകരിച്ചുകൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് നിരന്തരം ഭഗവാന്റെ ദർശനം സാധ്യമാകുന്നു. അവിഭക്തം ച ഭൂതേഷു ഒരു മിനിറ്റ്. അവിഭക്തം ച ഭൂതേഷു വിഭക്താമിവ ചാസ്ഥിതം ഭൂതഭർത്യ ച തജ്ഞേയം ഗ്രസിഷ്ണു പ്രഭവിഷ്ണു ച. ഓരോ ജീവിയിലും വെവ്വേറെ കാണപ്പെടുന്നുവെങ്കിലും പരമാത്മാവ് അവിഭാജ്യനാണ്. അപ്പൊ ഓരോ ജീവിയിലും ആരുണ്ട്, പരമാത്മാവുണ്ട്. പക്ഷെ നമ്മൾ പറഞ്ഞു എല്ലാ ജീവാത്മാക്കളിൽ ഇരിക്കുന്ന പരമാത്മാവ് ഒന്ന് തന്നെയാണ്. അപ്പൊ ഓരോ ജീവികളിലും വെവ്വേറെ കാണുന്നുണ്ടെങ്കിലും പരമാത്മാവ് അവിഭാജ്യനാണ്, ഏകനായി സ്ഥിതി ചെയ്യുന്നു. ഭൂതജാലത്തെ നിലനിർത്തുന്നതോടൊപ്പം തന്നെ സംഹരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നതും അദ്ദേഹം തന്നെയാണ്. അപ്പോ ഈ എല്ലാവരെയും നിലനിർത്തുന്നതും സംഹരിക്കുന്നതും സൃഷ്ടിക്കുന്നതും ആര് തന്നെയാണ്, ഈ ഭഗവാൻ തന്നെയാണ്. പരമാത്മാവ് തന്നെയാണ് എല്ലാവരെയും സൃഷ്ടിക്കുന്നതും നിലനിർത്തുന്നതും സംഹരിക്കുന്നതും ഭഗവാൻ തന്നെയാണ്, പരമാത്മാവ് തന്നെയാണ്. അപ്പൊ എല്ലാവരുടെ ഉള്ളിലും വേറെ വേറെ കാണുന്നുണ്ടെങ്കിലും എല്ലാം ആര് തന്നെയാണ്, ആ പരമാത്മാവ് ഒന്ന് തന്നെയാണ്, അവിഭാജ്യനാണെന്ന് ഇവിടെ പറയുന്നു. ഉച്ചസ്ഥനാകുമ്പോൾ സൂര്യൻ നമ്മുടെ തലയ്ക്ക് മുകളിലാണെന്ന് പറയാറുണ്ട്. എന്നാൽ 5000 നാഴിക ദൂരെ എല്ലാ ദിക്കിലേക്ക് സഞ്ചരിച്ചാലും സൂര്യൻ എവിടെയെന്ന ചോദ്യത്തിന് സ്വന്തം ശിരസിന് മുകളിൽ തന്നെയായിരിക്കും. അപ്പൊ നമ്മൾ എവിടെ നോക്കിയാലും സൂര്യൻ എവിടെ കാണും, നമ്മുടെ തലയ്ക്ക് മുകളിൽ കാണാനായിട്ട് സാധിക്കും. സമഗ്രതയോടെ ഇരിക്കത്തക്കെ സകലിതമായി തോന്നുന്നതിനെ വൈദിക സാഹിത്യം ഉദാഹരണമായി എടുത്തു കാട്ടുന്നുണ്ട്. സൂര്യൻ ഓരോ സ്ഥലത്തും അനേകം പേർക്ക് പ്രത്യക്ഷീഭവിക്കുന്നത് പോലെ ഒരു വിഷ്ണുവും തന്റെ വൈഭവത്താൽ പലയിടത്തും അസംഖ്യ പേർക്ക് പ്രത്യക്ഷനാകുന്നു. അപ്പൊ നമുക്ക് പറഞ്ഞത് എന്താണ്, സൂര്യൻ നമ്മൾ എവിടെയൊക്കെ സഞ്ചരിച്ച് ചെന്ന് നോക്കിയാലും സൂര്യനെ നമുക്ക് അപ്പോഴും എവിടെ കാണാം, നമ്മുടെ തലയുടെ മുകളിൽ തന്നെ സൂര്യനെ കാണാനായിട്ട് നമുക്ക് സാധിക്കും. അതേപോലെ തന്നെ ഭഗവാൻ എങ്ങനെയാണ് പറഞ്ഞത്, അപ്പൊ സൂര്യൻ ഓരോ സ്ഥലത്തും അനേകം പേർക്ക് പ്രത്യക്ഷീഭവിക്കും. അപ്പൊ ഇവിടെ നിന്ന് നോക്കിയാലും നമുക്ക് സൂര്യനെ കാണാം, വേറെ എവിടെ ചെന്ന് നോക്കിയാലും നമുക്ക് സൂര്യനെ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഭഗവാനും തന്റെ വൈഭവം കൊണ്ട് പല സ്ഥലത്തും അനേകം പേർക്ക് പ്രത്യക്ഷനാകും. അപ്പൊ അതുകൊണ്ട് അതേപോലെ തന്നെയാണ് ആര്, ഭഗവാന്റെ ദ്വാരകയില് കൊട്ടാരത്തില് നാരദ മഹർഷി പ്രാവശ്യം പോയപ്പോ ഭഗവാൻ എങ്ങനെയാണ്, ഈ 16,108 ഭാര്യമാരുണ്ട് അല്ലെ ഭഗവാന്. അപ്പൊ എല്ലാവരോടും എങ്ങനെയാണ് ഭഗവാൻ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നത് നോക്കാൻ പോയപ്പോ രുക്മിണിയുടെ കൊട്ടാരത്തിലും ഭഗവാൻ ഉണ്ട്, സത്യഭാമയുടെ അടുത്ത് ചെന്നപ്പോ അവിടെയും ഭഗവാൻ ഉണ്ട്. അതേപോലെ തന്നെ ഓരോ ജാമ്പവതിയുടെ അടുത്തും ഓരോരുത്തരുടെ അടുത്ത് പോകുമ്പോഴും എല്ലായിടും ഭഗവാൻ ഉണ്ട്. അപ്പോ ഒരേ സമയം തന്നെ ഭഗവാനെ എന്താണ് സാധിക്കുക, എല്ലായിടത്തും ഭഗവാൻ പ്രത്യക്ഷനാകും. അത് ഭഗവാന്റെ വൈഭവം കൊണ്ട് ഭഗവാൻ എന്താണ് പല സ്ഥലത്തും ഒരേപോലെ തന്നെ ഭഗവാന് പ്രത്യക്ഷനാകാനായിട്ട് സാധിക്കും.
ജ്യോതിഷാമപി തജ്ജ്യോതി തമസാ പരമുച്യത്തെ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. അദ്ദേഹമാണ് സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും ഭഗവാൻ തന്നെ. അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. അപ്പൊ ഭഗവാനാണ് എന്ത്? സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ് ഭഗവാനാണ്. ആ പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും ആര് തന്നെ? ഭഗവാൻ തന്നെ. അവ്യക്തമായിട്ടുള്ളതും ഭഗവാൻ തന്നെ. അറിയേണ്ടതും ഭഗവാനാണ്. അറിവും ഭഗവാനാണ്. അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആര് തന്നെയാണ്? ആ പരമപുരുഷൻ തന്നെയാണ് എല്ലാവരുടെ ഉള്ളിലും കുടികൊള്ളുന്നതും. പരമപുരുഷനായ ഭഗവാൻ, അതായത് പരമാത്മാവ് പ്രഭുവാണ്. സർവ്വജീവികളുടെയും യജമാനൻ ആരാണ്? ആ പരമാത്മാവായിട്ടുള്ള ഭഗവാൻ തന്നെയാണ്. തന്മൂലം അവയുടെയെല്ലാം ആത്യന്തിക ആശ്രയവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെ. അങ്ങനെ പരമാത്മാവും ജീവാത്മാവും എക്കാലത്തും വ്യത്യസ്തങ്ങളാണെന്ന സത്യം അനിഷേധ്യമായി തീരുന്നു. അപ്പോ എല്ലാ സർവ്വജീവാത്മാക്കളുടെ യജമാനൻ, എല്ലാ ജീവജാലങ്ങളുടെ യജമാനൻ ആരാണ്? ഭഗവാൻ തന്നെയാണ്. എല്ലാവരുടെയും ആത്യന്തിക ആശ്രയവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. എല്ലാ ജീവാത്മാക്കളുടെയും പ്രഭുവും ഭഗവാനാണ്. പരമപുരുഷനായ ഭഗവാൻ, ആ പരമാത്മാവ് തന്നെയാണ് എല്ലാവരുടെയും പ്രഭുവായിരിക്കുന്നതും യജമാനനായിട്ടുള്ളതും. ആത്യന്തിക ആശ്രയവും ആര് തന്നെ? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എപ്പോഴും പരമാത്മാവും ജീവാത്മാവും എക്കാലത്തും വ്യത്യസ്തങ്ങളാണെന്ന ആ സത്യം എങ്ങനെയായിട്ട് മാറാണ്? അനിഷേധ്യമായിട്ട് തീരാണ് ചെയ്യുന്നത്. ഒരെണ്ണം കൂടി എടുത്തിട്ട് നിർത്താം, ഇവിടെ ഭയങ്കര ഇടി. ഇതി ക്ഷേത്രം തഥാ ജ്ഞാനം ജ്ഞേയം ചോക്തം സമാസതഃ മദ്ഭക്ത ഏതദിജ്ഞായ മദ്ഭാവായോപപദ്യത്തെ. കർമ്മക്ഷേത്രം, അതായത് ശരീരം, ജ്ഞാനം, ജ്ഞേയം എന്നിവയെ പറ്റി ഞാൻ സംക്ഷിപ്തമായി വിവരിച്ചു കഴിഞ്ഞു. എന്റെ ഭക്തന്മാർക്ക് മാത്രം ഈ വിഷയങ്ങൾ മനസ്സിലാക്കി എന്നെ പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാൻ പറയാണ്, ഞാനിപ്പോ ശരീരത്തെ കുറിച്ച് പറഞ്ഞു, ജ്ഞാനത്തെ കുറിച്ച് പറഞ്ഞു, ന്യായത്തെ കുറിച്ച് പറഞ്ഞു, അറിയേണ്ടത് എന്തിനെ കുറിച്ചും പറഞ്ഞു, അറിവിനെയും കുറിച്ച് പറഞ്ഞു, ശരീരത്തെ കുറിച്ച് പറഞ്ഞു. ഇനി എന്റെ ഭക്തന്മാർക്ക് മാത്രം ഈ വിഷയങ്ങൾ മനസ്സിലാക്കി എന്നെ പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ശരീരം, ജ്ഞാനം, ന്യായം ഇവയെ പറ്റി ഭഗവാൻ ചുരുക്കി പ്രതിപാദിച്ചല്ലോ. ഈ 3 വിഷയങ്ങളുടെ സങ്കലനമാണ് എന്ത്? ജ്ഞാനം എന്ന് പറയുന്നത്. അറിയുന്നവൻ, അറിയേണ്ടത്, അറിവിന്റെ പ്രക്രിയ. അറിയുന്നവൻ, പിന്നെന്താണ്? അറിയേണ്ടത്, അറിവിന്റെ പ്രക്രിയ. ഈ 3 ഘടകങ്ങളുടെ സങ്കലനം അതാണ് എന്ത്? ജ്ഞാനം എന്ന് പറയുന്നത്. ഇത് 3ഉം ചേരുമ്പോൾ എന്താവും? വിജ്ഞാനം അഥവാ ജ്ഞാനശാസ്ത്രമാകും. പരിപൂർണ ജ്ഞാനം ഗ്രാഹ്യമാകുന്നത് വിശുദ്ധ ഭഗവത് ഭക്തന്മാർക്ക് മാത്രമാണ്. അപ്പോ ഈ പരിപൂർണമായിട്ടുള്ള ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം അറിയുന്നത് ആർക്കു മാത്രമാണ്? ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമാണ് അത് സാധ്യമാകുന്നത്. എല്ലാവർക്കും അറിയാൻ സാധിക്കില്ല. വിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ജ്ഞാനം എന്ന് പറഞ്ഞ അറിയുന്നവനും അറിയേണ്ടവനും അറിവിന്റെ പ്രക്രിയ, ഇത് 3ന്റെ സങ്കലനമാണ് എന്ത്? ജ്ഞാനം എന്ന് പറയുന്നത്. ഇത് 3ഉം ചേരുമ്പോൾ നമുക്ക് അതിനെന്തു പറയാം? വിജ്ഞാനം അല്ലെങ്കിൽ ജ്ഞാനശാസ്ത്രം എന്നും പറയാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.